കാലം വരെ അവനെവിടെയായാലും രാജാവ് തന്നെ. തെച്ചിക്കോട്ടുകാവിലമ്മ നോവറിയാതെ ജന്മം നൽകിയ സീമന്ത പുത്രൻ, അഴകും മളവും നിലവും ഒത്തുചേരുന്ന ഒരേ ഒരു വിശ്വരൂപം കലിയുഗരാമൻ, സാക്ഷാൽ ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ആനച്ചന്തത്തിന്റെ ആറാം തമ്പുരാനാണിവൻ, സാക്ഷാൽ അഴകിയ രാവണൻ. വിശ്വം കീഴടക്കാൻ പോന്ന വശ്യമായ സൗന്ദര്യം വരമായി കിട്ടിയ വിശ്വസുന്ദരൻ, തുള്ളിത്തുളുമ്പുന്ന അഴകുകാട്ടി തന്റെ ഇടമുള്ള മണ്ണ് കാലടി ചുവട്ടിലാക്കുന്ന പെരുമാൾ, മികവാർന്ന ലക്ഷണങ്ങളുടെ തിളക്കം കൊണ്ട് താരമൂല്യം തീർത്ത ഗജരാജ കില്ലാടി, ആന കേരളത്തിന്റെ ഒരേ ഒരു കതിർവില്ലഴകൻ, സാക്ഷാൽ ഭൂലോക ഉത്തുംഗ ശൃംഖൻ, സൂര്യ തേജസ് ഗജവീര്യ സൂര്യ ശ്രേഷ്ഠാധിപതി പാമ്പാടി രാജൻ. പ്രസാദിയായി സാധുജന സംരക്ഷകനായി ക്ഷിപ്രകോപത്തിന്റെ മൂന്നാം തൃക്കണ്ണുമായി മുപ്പാരും അടക്കി വാഴുന്ന തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാണ്. പേരു കേട്ട വീരക്കേമന്മാരായ കൊമ്പന്മാർ വമ്പോരവാടും ദേശിംഗ നാട്ടിൽ പേരും പെരുമയുമെഴും കാലകാല കോവിലിന്റെ കാവലാളായി കോടി കോടി ജനതയുടെ മാനസത്തിൽ മാതംഗ രക്തമായി തിളങ്ങി വിളങ്ങുന്ന ലക്ഷണമൊത്ത കരിവീര തിരുമകൻ രാജാവ്, ആന കേരളത്തിന്റെ മുന്നാടിയ സാക്ഷാൽ ഏകസസ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു.
മുകളിലേക്ക് മറ്റൊരാൾ കൂടി കടന്നു വന്നു. അവന്റെ പാദങ്ങളുടെ വലുപ്പം ചെറുതായിരുന്നെങ്കിലും പാദമുദ്രകളുടെ വലുപ്പം വളരെ വലുതായിരുന്നു. അങ്ങ് വടക്കേ വള്ളുവനാട്ടിൽ തലയുയർത്തി നിൽക്കുന്ന കരിമ്പനെയും മരമുടിച്ചുകൂടി വാനോളം നിൽക്കുന്ന മലനിരകളെയും വെല്ലുവിളിക്കാൻ ഭീമവൽ ശൃംഖം പോൽ ശിരസ്സുയർത്തി നിൽക്കുന്നവനാണ് കർണൻ. ഉത്സവ കേരളം അന്നും ഇന്നും എന്നും ഒത്തിരി ഒത്തിരി ഇഷ്ടത്തോടെ ഉറ്റുനോക്കുന്ന ഉലക നായകൻ കർണൻ. മത്സരപൂരങ്ങൾക്ക് മറുവാക്കില്ലാത്ത മാതംഗ പുത്രൻ കർണൻ. ഉയരം കൊണ്ടുയർന്നു നിന്നവരുടെ ഉടൽ അടിമുടി വിറപ്പിച്ച ഒരേ ഒരു സൂര്യപുത്രൻ. ഇവൻ മംഗലാം കുന്ന് കർണൻ. താരങ്ങളുടെ താരമായ സൂര്യപുത്രൻ എവിടെ കാലുകുത്തിയാലും നിമിഷ നേരം കൊണ്ട് അവിടം സമാനതകളില്ലാത്ത അസ്ഥിക്ക് പിടിച്ച ആനപ്രേമത്തിന്റെ കളിത്തൊട്ടിലായി മാറുമെന്നതാണ് യാഥാർത്ഥ്യം.